ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പൊ ഇന്ന് സ്നീസിങ് ചലഞ്ചിന്റെ സെക്കൻഡ് പാർട്ടുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ചുമ്മാ അന്ന് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് ടവല് വെച്ചിട്ട് അതിന്റെ നൂല് വെച്ചിട്ട് മാത്രമായിരുന്നു. അപ്പം കൗണ്ടബിൾ ആയിട്ടുള്ള, അതായത് 3-4 സ്നീസിങ് മാത്രം വളരെ പണിപ്പെട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പോ ചിങ്കിനി പൗഡർ വെച്ചിട്ട് ഒന്ന് ട്രൈ ചെയ്യാൻ നോക്കാന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് എന്തായാലും വീട്ടിലേക്ക് പോകാം. എങ്ങനെ ഉണ്ടാവും എന്നൊന്നും അറിഞ്ഞുകൂടാ. ഇതുവരെ ഞാൻ ലൈഫിൽ ഇത് യൂസ് ചെയ്തിട്ടുമില്ല. അപ്പൊ എന്താണെന്ന് നോക്കിയിട്ട് വരാം. ഓക്കെ, ഇതാണ് കേട്ടോ സാധനം. ഞാൻ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇത്ര അടുത്ത് കാണുന്നത് കേട്ടോ. സിനിമയിലൊക്കെ ഇങ്ങനെ തുമ്മാൻ വേണ്ടിയിട്ട് വലിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അല്ലാതെ ഇത്ര അടുത്ത് കാണുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ. ഈ ഒരു പൗഡർ, മൂക്കുപൊടി. ഒരുമാതിരി വൃത്തിയിട്ട് ഒരു സൈസ് ഒരു ടേസ്റ്റ് ഒക്കെ തരും. മൂക്കൊക്കെ എരിയുന്നുണ്ട് കേട്ടോ, വല്ലാണ്ട് എരിയുന്ന മൂക്കൊക്കെ. ഞാനൊരു കുറച്ച് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. എന്താ കഴിയണില്ല. ഒരു സൈസ് ഒരു എന്താ പറയാ, സിഗരറ്റ് ഒക്കെ വലിക്കുമ്പോഴുള്ള ഒരു സ്മെല്ലാണ് ഇതിന് വരുന്നത്. എനിക്ക് തീരെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണില്ല, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റണില്ല. സിഗരറ്റ് ഒന്നും വലിക്കുന്ന സ്മെല്ലൊന്നും എനിക്ക് ഭയങ്കരമായിട്ട് പറ്റില്ല. അപ്പൊ അതിന്റെ ഒരു സ്മെല്ലൊക്കെ ഉണ്ടാകും. ബാക്കി പൊടി ഞാൻ തട്ടിക്കളഞ്ഞു കേട്ടോ. എനിക്ക് കഴിയും തോന്നണില്ല. ഞാൻ നോക്കട്ടെ. അത് എന്നെ കൊണ്ട് തീരെ പറ്റുന്നില്ല കേട്ടോ. ഈ സംഭവത്തിന്റെ സ്മെല്ല്, സിഗരറ്റ് ഒക്കെ വലിക്കുമ്പോഴുള്ള സ്മെല്ലല്ലേ അതുപോലെ വരുന്നത്. എനിക്ക് അറിഞ്ഞൂടാ ഇത് അത് തന്നെയാണോ സാധനം എന്നൊന്നും എനിക്കറിയില്ല. ഇതൊരു ഇങ്ങനത്തെ പ്രോഡക്റ്റ് ആണെന്നുള്ളത്, അതായത് എന്താ പറയാ, ഇമ്മാതിരി പ്രോഡക്റ്റ് ആണെന്നുള്ള സംഭവം എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ. എന്തായാലും ഞാൻ കുറച്ചൊന്നും യൂസ് ചെയ്ത് നോക്കിയിരുന്നു. എനിക്ക് കഴിയില്ല. എനിക്കിത് വലിച്ച് മൂക്കി കയറ്റാൻ കഴിയില്ല, എന്നെ കൊണ്ട് കഴിയില്ല. ഈ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യണത് എനിക്ക് പറ്റില്ല, ഭയങ്കര ബുദ്ധിമുട്ട്. അയ്യോ, സിഗരറ്റൊക്കെ വലിക്കണ സമ്മതിക്കണം കേട്ടോ. കഴിയില്ല, എനിക്ക് കഴിയില്ല കേട്ടോ. എനിക്കാണെങ്കിൽ ഒരു വട്ടം വലിച്ചു കഴിഞ്ഞിട്ട് തുമ്മലൊന്നും വരണില്ല, പക്ഷെ മൂക്കൊക്കെ എരിയണുണ്ട്, വല്ലാണ്ട് മൂക്കൊക്കെ എരിയണ്. ഞാനൊരു കുറച്ച് മാത്രമേ വലിച്ചിട്ടുള്ളൂ കേട്ടോ. ഈ കുറച്ച് വലിച്ചതിലൊന്നും തുമ്മൽ വരുന്നെങ്കിൽ തോന്നുന്നില്ല. നിറയെ എടുത്ത് വലിക്കേണ്ടി വരുമായിരിക്കും. പക്ഷെ എനിക്ക് അതിനോട് താല്പര്യമില്ല കേട്ടോ. അയ്യോ, എന്താ ഞാൻ ഈ സംഭവത്തിനോട് ഡ്രോപ്പ് ഔട്ട് ചെയ്തു. എന്നെ കൊണ്ട് കഴിയില്ല ഈ സംഭവം ഒന്നും, പൊടിയൊന്നും വലിച്ചു കേട്ടാൻ എന്നെ കൊണ്ട് കഴിയില്ല. എന്തൊരു സാധനമാണ് തീരെ പറ്റണില്ല കേട്ടോ. മൂക്ക് ഒരുമാതിരി മൂക്ക്.
കഴിയുമ്പോഴാണ് ഈ സ്മെല്ലും മുന്നെന്ത് പാൻപരാഗിന്റെ ഒക്കെ സ്മെല്ലോ ഇതിന്റെയൊക്കെയോ സ്മെല്ല് എനിക്ക് തോന്നുന്നു. എനിക്ക് അറിയില്ല അത് തന്നെയാണോ എന്താണ് അതിന് എനിക്ക് സാധനം മാറിയോ അറിഞ്ഞൂടാ. അത്രയും വൃത്തിയിട്ട സാധനമാണ് മൂക്കുകൂടി വലിച്ചത് വരെ കേട്ടിട്ടുണ്ടായിരുന്നു. ഞമ്മോ എന്നാലും ഞാൻ ഈ ചലഞ്ചിനി ഒരിക്കലും ചെയ്യില്ല. എനിക്ക് മതിയായിട്ടുണ്ട്. ഒരു തുള്ളി പൊടി മാത്രമേ ഞാൻ വലിച്ചു നോക്കിയിട്ടുള്ളൂ. കഴിയില്ല, എന്നെ കൊണ്ട് കഴിയില്ല. അപ്പൊ എന്തായാലും ഈ ചലഞ്ച് ഞാൻ എന്താ പറയാ ഡ്രോപ്പ് ഔട്ട് ആയി കഴിച്ചു. എനിക്ക് കഴിയില്ല കേട്ടോ, ഇത് കഴിയില്ല. അപ്പൊ എന്നാൽ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ഈ ഒരു വീഡിയോ എന്നെ കൊണ്ട് ചെയ്യാൻ കഴിയില്ല. ഒരു തുമ്മൽ പോലെ എനിക്ക് വന്നുമില്ല, പക്ഷെ മൂക്ക് കൂടി എരിഞ്ഞു കയറുന്നുണ്ട്. ഒന്നും സംഭവിച്ചില്ല. അപ്പൊ എന്തായാലും ഞാൻ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും തന്നെ കാണാം, അടുത്ത് തന്നെ കാണാം. എന്റെ ചാനലിലെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പൊ എന്തായാലും നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാൻ വരയ്ക്കും. ബൈ.